ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തേത് ഒരു റെസിപ്പി വീഡിയോ ആണ്. നമ്മളെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കൽമാസിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ആക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടോക്ക്, ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നത്. അപ്പം നേരെ വീഡിയോ കാണാം. ഞാനിപ്പോൾ ഇടാ ചെമ്മീൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ തന്നെ ചിക്കനിലും ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം പാൻ വെച്ച് ചൂടാക്കീന്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിന്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിന്. വെളിച്ചെണ്ണ ആകുമ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ചെമ്മീനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിന്. ഇതിലേക്ക് ഞാൻ ഉപ്പ് പൊടിയും പിന്നെ 1 1/2 ടീസ്പൂൺ അങ്ങനെ മഞ്ഞൾ പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതേനു. അതിനിതാ ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിനിട്ടാ. പിന്നെ ഇത് ഓവറായിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. ചെമ്മീൻ അവിടുന്ന് ഫ്രൈ ആകുന്ന ടൈമുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് കണ്ണൂർക്കാരുടെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണ്. നിങ്ങൾ ചെയ്യുമ്പം ഇതുപോലെ ചെമ്മീൻ വെച്ചിട്ട് തന്നെ ട്രൈ ആക്കി നോക്ക്. അടിപൊളി ടേസ്റ്റ് ആട്ടാ ചെമ്മീൻ്റെത്. ഇതിലേക്ക് വേണ്ടിയിട്ട് 3 ഉള്ളിയാണ് ഞാൻ എടുക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ തൊലി കളയുന്ന ടൈമിൽ ഇതാ ഇതുപോലെ ഒരു അടപ്പ് വെച്ച് കൊടുത്തിന് കേട്ടാ. തൊലിയെല്ലാം അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഡയറക്റ്റ് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കലില്ല, ലാസ്റ്റ് എല്ലാം കൂടി നല്ല പണി ഇട്ടലുണ്ട് കേട്ടാ. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെയാണ് ചെയ്യൽ. ഇതിൻ്റെ കൂടെ തന്നെ 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ വേസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ അന്നേരം തന്നെ ക്ലീൻ ആക്കോട്ടാ, അല്ലെങ്കിൽ ലാസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി നല്ല പണി കിട്ടലുണ്ട്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്ന. ഇനിയിപ്പോൾ ഞാൻ ചോപ്പ് ചെയ്ത ഐറ്റംസ് എല്ലാം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫില്ലിങ്ങിലേക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു തേങ്ങൻ്റെ മിക്സ് റെഡിയാക്കാനുണ്ട്. അതൊന്ന് ആക്കിയെടുക്കുന്ന. 1 5 ടേബിൾ സ്പൂൺ ഇതാ ചെറുകിയ തേങ്ങ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം 1/2 കപ്പെല്ലാം ഉണ്ടാവും ഈ ഒരു തേങ്ങ. ഇനിയിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്, അതും കൂടി ഇതാ ഞാൻ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും അധികം ഇടണ്ട, കൂടിപ്പോണ്ട, കുറച്ചൊന്ന് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മളെ ചമ്മന്തിയില ഉണ്ടാക്കൂലേ ആ ഒരു രീതിയിലാണ് വേണ്ടേ. ഞാൻ ചെമ്മീന് ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ടേനു കേട്ടോ, ബാക്കിയുള്ള പണിയെല്ലാം ചെയ്ത് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മാത്രം മതിയല്ലോ. അങ്ങനെ ഞാൻ ചെമ്മീനിതാ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചേനെ. ഇനിയിപ്പം സെയിം പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വെജീസ് എല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. ആദ്യം തന്നെ ഞാനിതാ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തിനി. അതൊരു 1/2 ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ, 3 കൂടിയിട്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക പച്ചമണയില മാറുന്നവരെ. അതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഞാൻ സെയിം ഇതേപോലെ തന്നെ ചോപ്പ് ചെയ്തെടുത്തിന്. അതിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഉള്ളിയും അതുപോലെ തന്നെ നല്ലോണം ഒന്ന് കുക്കായി വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ലോണം വയന്ന് വന്നിന്. ഇനി ഇതിലേക്കുള്ള പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്
കശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ടിട്ട് പിന്നെ കാൽ ടീസ്പൂൺ അങ്ങനെ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അങ്ങനെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും ഒരു അര ടീസ്പൂണിനടുത്ത് ചിക്കൻ മസാല ഇട്ടിട്ട്. ഇനിയിപ്പം പൊടിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ നേരത്തെ തേങ്ങൻ്റെ മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്നവർ ഈ ഒരു തേങ്ങൻ്റെ മിക്സ് സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്ത് കൊടുക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇട്ടിട്ട് ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കാം. സിമ്പിൾ മസാലയാണ്, വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും ചെയ്യും കേട്ടാ, നല്ല ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാല ഇട റെഡിയായി. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ പത്തിരിപ്പൊടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ അരി കുതിർത്ത് വെച്ചിട്ട് ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പം പെട്ടെന്ന് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ റൈസ് പൗഡർ എടുത്തിന്. ഞാൻ സാധാരണ പത്തിരിപ്പൊടി അധികം യൂസ് ആക്കൽ ആമീസിൻ്റെയേനു. അതിപ്പം എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ വാങ്ങി. ഇതും അടിപൊളിയായിട്ടാ ആമീസിൻ്റെ എല്ലാം പോലെ തന്നെ. ഇനിയിപ്പോൾ ഇതാ ഞാൻ 1.5 കപ്പിൻ്റെ അടുത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ബൗളിലേക്ക് പൊടി എടുത്ത് വെച്ചിന്. ഇനിയിപ്പം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സ് തേങ്ങൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കുന്ന ഞാനൊരു 1/2 കപ്പ് അങ്ങനെ തേങ്ങ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ 1.5 ടീസ്പൂൺ അങ്ങനെ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനിപ്പോൾ ഇടാ 2 ചെറിയ ഉള്ളി എടുത്തിന്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു മിക്സ് അരിപ്പൊടിയിലേക്ക് പത്തിരിപ്പൊടിയിലേക്ക് ഒഴിച്ചിന്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടാ. ഞാനിപ്പോൾ ഈ ഒരു റൈസ് പൗഡർ പച്ചവെള്ളം വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഈ ഒരു പൊടി പച്ചവെള്ളം വെച്ചിട്ട് കുഴച്ചെടുക്കുന്നതാ, അതുകൊണ്ട് ഈസിയാണ്. ചില പൊടികൾ നമ്മൾ ചൂട് വെള്ളത്തിൽ കുഴച്ചെടുക്കണം എന്നെല്ലാം പറയൂലേ, അതുകൊണ്ടാണ് കേട്ടാ ഞാൻ പറഞ്ഞിന്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തി ഒരു കൽപ്പാസിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഇത് പരത്തിയെടുക്കാൻ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടാ യൂസ് ചെയ്യുന്നത്. ആ ഒരു ബൗളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ ബോൾസാക്കി കൽമാസിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇതാ ഇതുപോലെ ചെറിയൊരു ഉരുളിയാക്കിയെടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലോണമൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ഞാൻ പറയുന്നതിനെക്കാട്ടും കൂടുതൽ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും എന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് ഒരു ഉന്നക്കായൻ്റെ ഉള്ള ഷേപ്പിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്കുള്ളത് ആക്കിയിട്ട് ഇനിയിപ്പോൾ ഇതിനെ സ്റ്റീം ചെയ്തെടുക്കുന്ന. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാൻ സ്റ്റീമർ വെച്ച് ചൂടാക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തായിട്ട് ഞാനിപ്പം ഒരു ചെറിയൊരു പീസ് ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിന്. ഇല ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കൽമാസ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഇതിലേക്ക് ഓയിൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഓരോ കൽമാസായിട്ട് ഇതിലേക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് അടച്ചു വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് ആകുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇത് കറക്റ്റ് കുക്കായി കിട്ടാൻ എന്തായാലും ഒരു 20 മിനിറ്റ് അങ്ങനെ വേണ്ടി വരും കേട്ടോ. അങ്ങനെ കൽമാസയുടെ കുക്കായി വന്നിന്. ഇനിയിപ്പം ഞാനിത് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ എടുത്ത് പൊരിച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അങ്ങനെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് 1/4 ടീസ്പൂൺ അങ്ങനെ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിന്. ഇനിയിപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്ററാക്കി എടുക്കുക, ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ബാറ്ററിലേക്ക് നമ്മൾ വേവിച്ച കൽമാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട പരിപാടിയും കൂടിയാ ഉള്ളൂ കേട്ടാ. ഇതിപ്പം ഞാൻ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള കൽമാസ് ഒന്ന് മുറിച്ച് കാണിക്കുന്ന കേട്ടാ. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ ഫ്രൈ ആക്കിയിട്ട് കഴിക്കുമ്പം വേറൊരു ടേസ്റ്റ് അങ്ങനെ.
ഇനിയിപ്പോൾ ഇതാ ഞാനൊന്ന് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്ന. അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കിയിനി. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുളകിൻ്റെ മിക്സിൽ ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിന്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇത് ഓരോ സൈഡും ഫ്രൈ ആകുന്നതിന് തിരിച്ചും മറിച്ചു ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അത്രയേ ഉള്ളൂ ആ പണി. അങ്ങനെ ഇതാ കൽമാസിട റെഡി ആയിന്. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്ന. കൽമാസ് ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് കട്ടൻ ചായ മസ്റ്റാണ്. നമുക്ക് ഈ ഒരു കോംബോ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. കട്ടൻ ചായയിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാ. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ആദ്യം ഒരു മഗ്ഗിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇതാ 2 ടീസ്പൂൺ അങ്ങനെ മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ലൈറ്റ് മധുരമായിട്ടുള്ള ചായയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അത്ര ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചായപ്പൊടി ഇട്ടുണ്ട്, ഒരു ഏലക്കായും കൂടി ഇട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചാൽ നമ്മളെ കട്ടൻ ചായ റെഡി. ഈ ഒരു കോംബോ എത്ര ആൾക്ക് ഇഷ്ടമാണെന്ന് കമൻ്റ് ആക്കണേ. അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി. പിന്നെ കൽമാസും കട്ടൻ ചായയും എല്ലാവരും ട്രൈ ആക്കി നോക്കുമെന്ന് വിചാരിക്കുന്നത്. ഇൻഷാല്ലാ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയും, കമൻസ് ആയിട്ടിട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ടോ മറ്റെന്തെങ്കിലും റെസിപ്പി ആയിട്ടോ കാണാം. താങ്ക് യു. ബൈ ബൈ.